ഔഷധ സസ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന തുളസി, അതുപോലെ തന്നെ കുരുമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, ശർക്കര എന്നിവ ചേർത്ത് ഒരു കപ്പ് സിറപ്പ് നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി എല്ലാ സാധനങ്ങളും ശർക്കര ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ മിശ്രിതങ്ങളും ഒരു മിക്സിയിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നല്ല ജ്യൂസായി കഴിഞ്ഞതിന് ശേഷം ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് ഇതുപോലെ ഡ്രൈ ആയിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ എന്നിട്ട് അതൊരു അരിപ്പയിൽ വെച്ച് നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം പിഴിഞ്ഞെടുക്കുക. നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഒട്ടുമിക്ക കപ്പ് സിറപ്പിലും ആൽക്കഹോൾ കണ്ടൻറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ആൽക്കഹോളൊന്നും ഇല്ലാത്ത വളരെ ശുദ്ധമായ ഹോം മെയ്ഡ് കപ്പ് സിറപ്പാണത്. ഇതിപ്പോൾ നമ്മൾ ഹോം മെയ്ഡ് ആണെന്നിട്ട് ടേസ്റ്റിന് ഒരു വ്യത്യാസവും. ഞാനിത് ഉണ്ടാക്കി കുടിച്ച് നോക്കി, കാണാൻ ഒരു ഭംഗിയില്ല എന്നുള്ളൂ, ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മിശ്രിതം. ഈ മിശ്രിതം എടുത്തതിൻ്റെ ശേഷം ഈ പൊടി ഉണ്ടല്ലോ, ഈ പൊടി നമ്മൾ ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൽ കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് പൊടിച്ച് ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചാൽ അപ്പോൾ നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഈ മിശ്രിതം നമുക്ക് ഉപയോഗിക്കാം. ഇതിലേക്ക് നമ്മൾ ഈ നീരെടുത്തതിലേക്ക് ശർക്കര ഇട്ടിട്ട് നന്നായിട്ട് അലിയിക്കുക. അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യം കപ്പ് സിറപ്പുമായിട്ട് ഒരു വ്യത്യാസമില്ല, സെയിം കപ്പ് സിറപ്പിൻ്റെ ടേസ്റ്റാണ്, ആൽക്കഹോൾ ചേർക്കാത്ത ശുദ്ധമായ ഹോം മെയ്ഡ് കപ്പ് സിറപ്പ്. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.